जय गिरिवरधारी जय गोपी जनवल्लभ जय गिरिवरधारी जय राधा माधव जय कुंज बिहारी जय राधा माधव जय कुंज बिहारी जय गोपी जनवल्लभ जय गिरिवरधारी यशोदानंदन व्रज जनरंजन यशोदानंदन व्रज जनरंजन यमुना तीरवनचारी जय कुंज बिहारी जय राधा माधव जय कुंज बिहारी हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय जय प्रभुपाद जय श्रीला प्रभुपाद जय जय गुरुदेव जय जय गुरुदेव निताय गौर हरि बोल निताय गौर हरि बोल। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 1 ശ്ലോകം നമ്പർ 11, 12, 13 നമുക്ക് ഇന്ന് എടുക്കാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ അനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹന്നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗർഷി നമ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ
ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗരുചന്ദ്രായ രാധികായ തതലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് की जय. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. भूरीणि भूरि कर्माणि श्रोतव्यानि विभागशः अधः साधोऽत्र यत्सारं समुद्धृत्य मनीषया ब्रूहि भद्राय भूतानां येनात्मासु प्रसीदति. भूरीणि भूरि कर्माणि श्रोतव्यानि विभागशः अधः साधोऽत्र यत्सारं समुद्धृत्य मनीषया ब्रूहि भद्राय भूतानां येनात्मासु प्रसीदति. भूरीणि भूरि कर्माणि श्रोतव्यानि विभागशः अधः साधोऽत्र यत्सारं समुद्धृत्य मनीषया ब्रूहि भद्राय भूतानां येनात्मासु प्रसीदति. हरे कृष्ण. മൂന്ന് നാലാൾക്കാർ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂരീണി ഭൂരി കർമാണി ശ്രോതവ്യാനി വിഭാഗശഃ അധഃ സാധോത്ര യത്സാരം സമുദ്ധൃത്യ മനീഷയാ ബ്രൂഹി ഭദ്രായ ഭൂതാനാം യേനാത്മാസു പ്രസീദതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഭൂരീണി ഭൂരി കർമാണി ശ്രോതവ്യാനി വിഭാഗശഃ അധഃ സാധോത്ര യത്സാരം സമുദ്ധൃത്യ മനീഷയാ ബ്രൂഹി ഭദ്രായ ഭൂതാനാം യേനാത്മാസു പ്രസീദതി. ഹരേ കൃഷ്ണ. വിനയ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂരിണി ഭൂരി കർമാണി ശ്രോതവ്യാനി വിഭാഗശഃ അധഃ സാധോത്ര യത്സാരം സമുദ്ധൃത്യ മനീഷയാ ബ്രൂഹി ഭദ്രായ ഭൂതാനാം യേനാത്മാസു പ്രസീദതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു പ്രഭു. ഹരേ കൃഷ്ണ. ഭൂരീണി ഭൂരി കർമാണി ശ്രോതവ്യാനി വിഭാഗശഃ അധോ സതോത്ര യത്സാരം സമുദ്ധൃത്യ മനീഷയാ ബ്രൂഹി ഭദ്രായ ഭൂതാനാം യേനാത്മസു പ്രസീദതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഭൂരിണി ഭൂരി കർമാണി ശ്രോതവ്യാനി വിഭാഗശഃ അധഃ സാധോത്ര യത്സാരം സമുദ്ധൃത്യ മനീഷയാ ബ്രൂഹി ഭദ്രായ ഭൂതാനാം യേനാത്മസു പ്രസീദതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം, വിവർത്തനം വായിക്കാം. ഭൂരീണി ബഹുവിധങ്ങളായ, ഭൂരി അനേകം, കർമാണി കർമ്മങ്ങൾ, ശ്രോതവാണി അഭ്യസിക്കേണ്ടത്, വിഭാഗശ ശ്രദ്ധാ വിഷയ ഭാഗങ്ങളായി, അധഃ ആകയാൽ, സാധു അല്ലയോ മുനിവര്യ, അത്ര ഈ ഗ്രന്ഥത്തിൽ, യത് എന്തുതന്നെയായാലും, സാരം സത്ത,
സമുദ്രിത്യ വിശിഷ്ടമായ മനീഷ അങ്ങയുടെ പൂർണ്ണജ്ഞാനം ബ്രൂഹി ദയവായി ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും ഏന യാതൊന്നാൽ ആത്മാവ് സുപ്രസീദതി പൂർണ്ണ തൃപ്തമാകുക. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ബഹുവിധങ്ങളായ അനവധി വേദശാസ്ത്രങ്ങളിലെല്ലാം നിരവധി നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ ഉണ്ടെങ്കിലും വ്യത്യസ്ത ഭാഗങ്ങളായി അനേക വർഷ അഭ്യാസനങ്ങളിലൂടെ മാത്രമേ അവ പൂർണ്ണമായി ഗ്രഹിക്കാൻ സാധ്യമാവുകയുള്ളൂ. ആകയാൽ അല്ലയോ മുനിവര്യ, സമസ്ത ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായി ഈ സർവ വേദശാസ്ത്രങ്ങളുടെയും വിശിഷ്ട അന്തസത്ത എന്തെന്ന് ദയവായി വിശദമാക്കിയാലും അവിധമുള്ള നിർദ്ദേശങ്ങളാൽ അവരുടെ ഹൃദയം പൂർണ്ണമായി സംതൃപ്തമാവട്ടെ. അതിന്റെ ഭാവാർത്ഥം നമുക്ക് നോക്കാം. അല്ലുണ്ണി മാതാജി വായിച്ചോളൂ ഭാവാർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആത്മാവ് ദ്രവ്യത്തിൽ നിന്നും ഭൗതിക വസ്തുക്കളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. വ്യവസ്ഥാപിതമായി ആത്മാവ് ആത്മീയമായതിനാൽ എത്രത്തോളം ഭൗതിക സുഖ സൗകര്യങ്ങൾ ലഭിക്കുകയായാലും ഒരിക്കലും പൂർണ്ണമായി സംതൃപ്തമാകുകയില്ല. ആത്മാവിന്റെ സംതൃപ്തിയാണ് സർവവേദങ്ങളുടെയും ധർമ്മശാസ്ത്ര നിർദ്ദേശങ്ങളുടെയും ലക്ഷ്യം. വിവിധ കാലങ്ങളിൽ വിഭിന്ന സ്ഥലങ്ങളിൽ വ്യത്യസ്തങ്ങളായ നിരവധി സമീപന രീതികളാണ് പലവിധങ്ങളായ ജീവ സത്തകൾക്കായി പരാമർശിച്ചിട്ടുള്ളത്. തൽഫലമായി വെളിവാക്കപ്പെട്ട ധർമ്മശാസ്ത്രങ്ങൾ അസംഖ്യങ്ങളാണ്. അനേകങ്ങളായ ഈ ധർമ്മശാസ്ത്രങ്ങളും വ്യത്യസ്തങ്ങളായ മാർഗങ്ങളും നിർദ്ദിഷ്ട കർമ്മങ്ങളും പരാമർശിക്കുന്നു. കലിയുഗത്തിൽ സാമാന്യ ജനങ്ങളുടെ പതീതാവസ്ഥയെ മാനിച്ച് ബഹുവിധങ്ങളായ നിരവധി ധർമാശ്രമ സമ്പ്രദായത്തിലെ ധർമ്മശാസ്ത്രങ്ങളിലൂടെ കടന്നു പോകാനും അവയെ പൂർണ്ണമായി മനസ്സിലാക്കാനും പതീതാത്മാക്കൾക്ക് കലിയുഗത്തിൽ സാധ്യമല്ലാത്തതിനാൽ നൈമിശാരണ്യത്തിലെ മുകളിലേക്കാക്കാമോ? നൈമിശാരണ്യത്തിലെ ശ്രേഷ്ഠന്മാർ സൂത ഗോസ്വാമിയോട് അവണ്ണമുള്ള സർവധർമ്മശാസ്ത്രങ്ങളുടെയും സാരാംശം വിശദമാക്കി തരുവാൻ ആവശ്യം. ഹരേ കൃഷ്ണ. അനിത മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാശി അതോട്ടല്ലേ? അതെ അതെ, വായിച്ചു. മനുഷ്യരാശിയെ ആത്മീയ തലത്തിലേക്ക് ഉദ്യതമാക്കാൻ ഉത്തമനീയ സംസ്ഥാപനങ്ങൾ വർണ്ണ ആശ്രമ സമൂഹങ്ങളാണ്. എന്നാൽ കലിയുഗ പ്രഭാവത്താൽ ഈ ആശ്രമങ്ങളുടെ നിയമസംഹിതകളെ പരിപാലിക്കുക സാധ്യമല്ല. വർണ്ണാശ്രമ സ്ഥാപനങ്ങൾ നിർദ്ദേശിക്കുന്നത് പോലെ സാമാന്യ ജനങ്ങൾക്ക് അവരുടെ കുടുംബ ബന്ധങ്ങളെ പൂർണ്ണമായും വിച്ഛേദിക്കുവാൻ സാധ്യമല്ല. ആകയാൽ കുടുംബാന്തരീക്ഷം പൂർണ്ണമായും നിഷേധത്താൽ ആവരണം ചെയ്യപ്പെടും. ഇവയൊക്കെ പരിചിന്തിക്കയാൽ ഈ കലിയുഗത്തിൽ സാധാരണക്കാരന് ആത്മീയ വിമോചനം അത്യധികം പ്രയാസകരമാണെന്ന് മനസ്സിലാക്കാം. ഈ വിഷയങ്ങളെ സൂത ഗോസ്വാമിക്ക് മുമ്പിൽ സന്യാസി ശ്രേഷ്ഠർ അവതരിപ്പിക്കാനുള്ള കാരണങ്ങൾ എന്താണെന്ന് വരും ശ്ലോകങ്ങളിൽ വിശദമാക്കുന്നു. ഹരികൃഷ്ണ. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. 12ാമത്തെ. സൂതജാനാസി ഭദ്രം തേ ഭഗവാൻ സാത്വതാം പദി ദേവക്യാം വസുദേവസ്യ
जातो यस्य चिकीर्षया सूत जानासि भद्रं ते भगवान् सात्वताम्पतिः देवक्यां वसुदेवस्य जातो यस्य चिकीर्षया सूत जानासि भद्रं ते भगवान् सात्वताम्पतिः देवक्यां वसुदेवस्य जातो यस्य चिकीर्षया. हरे कृष्ण. सिंधुराणी माता जी हरे कृष्ण चलिए. हरे कृष्ण प्रभु. ओम नमो भगवते वासुदेवाय. सूत जानासि भद्रं ते भगवान् सात्वताम्पतिः देवक्यां वासुदेवस्य जातो यस्य चिकीर्षया. हरे कृष्ण. हरे कृष्ण. राजी माता जी चलिए. हरे कृष्ण. हरे कृष्ण. सूत जानासि भद्रं ते भगवान् सात्वताम्पतिः देवक्यां वासुदेवस्य जातो यस्य चिकीर्षया. हरे कृष्ण. हरे कृष्ण. सुवर्ण प्रभु माता जी हरे कृष्ण चलिए. माता जी. सूत जानासि भद्रं ते भगवान् सात्वताम्पतिः देवक्यां वसुदेवस्य जातो यस्य चिकीर्षया. हरे कृष्ण. हरे कृष्ण. बिनी माता जी हरे कृष्ण चलिए. हरे कृष्ण. सूत जानासि भद्रं ते भगवान् सात्वताम्पतिः देवक्यां वासुदेवस्य जातो यस्य चिकीर्षया. अनिता माता जी हरे कृष्ण चलिए. सूत जानासि भद्रं ते भगवान् सात्वताम्पतिः देवक्यां वसुदेवस्य जातो यस्य चिकीर्षया. हरे कृष्ण. हरे कृष्ण. 12ാമത്തെ ശ്ലോകം. സൂത ജാനാസി ഭദ്രന്തെ ഭഗവാൻ സാത്വതാംപതി ദേവക്യാം വസുദേവസ്യ ജാതോ യസ്യ ചികീർഷയ. സു അല്ലയോ സൂതഗോസ്വാമി, ജാനസി അങ്ങ് അറിയുന്നു, ഭദ്രം തേ സർവ അനുഗ്രഹങ്ങളും അങ്ങേക്ക്, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ, സ്വാത്വിത്വം ശുദ്ധഭക്തന്മാരുടെ പതി സംരക്ഷകൻ, ദേവക്യാം ദേവകിയുടെ ഗർഭപാത്രത്തിൽ, വസുദേവസ്യ വസുദേവരാൽ, ജാത ജാതനായി, യസ്യ ലക്ഷ്യം ചികീർഷയ നിർവഹിക്കാൻ. പ്രവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ സൂതഗോസ്വാമി, അങ്ങേക്ക് സർവമംഗളങ്ങളും നേരുന്നു. വസുദേവ തനയനായി പരമദിവ്യോത്തമ പുരുഷൻ ദേവകി ഗർഭത്തിൽ ആവിർഭവിച്ചതിന്റെ മുഖ്യ ഉദ്ദേശ്യം താങ്കൾ അറിയുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. സീതാ മാതാജി ഹരേ കൃഷ്ണ വായിച്ചോളൂ വിവർത്തനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഭഗവാൻ എന്നാൽ ധനം, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗം എന്നീ സർവ്വതിന്റെയും നിയന്താവായ സർവശക്തനായ ഈശ്വരൻ എന്ന് അർത്ഥം. ഭഗവാൻ ശുദ്ധഭക്തരുടെ സംരക്ഷകനാകുന്നു. ഭഗവാൻ ഏവർക്കും അഭിമതമുള്ളവനെങ്കിലും സ്വഭക്തരോട് സവിശേഷമായ അമിത ഛായയുള്ളവരാകുന്നു. സത് എന്നാൽ നിരപേക്ഷ സത്യം എന്ന് അർത്ഥം. നിരപേക്ഷ സത്യസേവകരെ സാത്വർ എന്ന് അഭിസംബോധന ചെയ്യുന്നു. മാത്രവുമല്ല, അത്തരം ശുദ്ധഭക്ത സംരക്ഷകനായ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ സാത്വത സംരക്ഷകൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഭദ്രം തേ
അഥവാ സർവമംഗളങ്ങളിലും മംഗളങ്ങളും അങ്ങേക്ക് ഭവിക്കട്ടെ എന്ന് സന്യാസി ശ്രേഷ്ഠർ സംബോധന ചെയ്തതിൽ പ്രഭാഷകനിൽ നിന്ന് നിരപേക്ഷ സത്യത്തെ സംബന്ധിച്ച് അറിയാനുള്ള ഉത്കൃഷ്ണ വ്യക്തമാക്കുന്നു. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ വസുദേവ പത്നിയായ ദേവകിയിൽ അവതരിച്ചു. പരമപുരുഷ ആവിർഭാവം സംജാതമായ അതീന്ദ്രിയ അവസ്ഥയുടെ പ്രതിരൂപമാകുന്നു വാസുദേവർ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകം കൂടി എടുക്കാം. ശ്ലോകം 13. തന്ന ശുശ്രൂഷമാനാമ അർഹസ്യാങ്ങാനുവർണിതം യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച. തന്ന ശുശ്രൂഷമാണാന അർഹസ്യാങ്ങാനുവർണിതം യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച. തന്ന ശുശ്രൂഷമാന അർഹസ്യാങ്ങാനുവർണിതം യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. തന്ന ശുശ്രൂഷമാണാനാം അർഹസ്യ അംഗാനുവർണിതം യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി. ഹരേ കൃഷ്ണ. തന്ന ശുശ്രൂഷമാണാനാം അർഹസ്യംഗാനുവർണിതും യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാമോ? ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തന്ന ശുശ്രൂഷമാണാനാം അർഹസ്യാങ്ങാനുവർണിതും യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തന്ന ശുശ്രൂഷമാണാനാം അർഹസ്യാംഗാനുവർണിതും യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച. സിന്ധുറാണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്ന ശുശ്രൂഷമാണാനാം അർഹസ്യങ്ങാനുവർണിതം യസ്യാവതാരഭൂതാനാം ക്ഷേമായ ച ഭവായ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തത് നമുക്ക് ശുശ്രൂഷമാണാനാം പ്രയത്നിക്കുന്നവർ അർഹസി അർഹിക്കുന്നു അംഗ അല്ലയോ അനുവർണിതം പൂർവ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടർന്ന് വിശദമാക്കുക. യസ്യ ആരുടെ അവതാരങ്ങൾ ഭൂതാനാം ജീവാത്മാക്കൾ ഭവായ ഉദ്ധതമാക്കാൻ ച വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഓ സൂതഗോസ്വാമി, പരമദിവ്യോത്തമ പുരുഷനെയും അദ്ദേഹത്തിന്റെ അവതാരങ്ങളെയും കുറിച്ചറിയാൻ ഞങ്ങൾ ആകാംക്ഷാഭരിതരാണ്. ശ്രവണ കീർത്തനങ്ങളാൽ ഒരാളെ ഉദ്ധതമാക്കുന്ന പൂർവാചാര്യന്മാർ പകർന്നു തന്ന ആ നിർദ്ദേശങ്ങളെ സുവ്യക്തവും സവിസ്തരവുമായി ഞങ്ങൾക്ക് ദയവായി വിശദീകരിച്ചു തന്നാലും. ഹരേ കൃഷ്ണ. സിന്ധുറാണി മാതാജി വായിച്ചോളൂ വിവർത്തനം. ഹരേ കൃഷ്ണ.
നിരപേക്ഷ സത്യത്തിന്റെ അതീന്ദ്രിയ സന്ദേശ ശ്രവണ വ്യവസ്ഥകളെ ഇതിൽ പ്രതിപാദിക്കുന്നു. ശ്രോതാവ് പൂർണ്ണ ആത്മാർത്ഥതയും ശ്രവണ വ്യഗ്രതയും ഉള്ളവനാകണം. മാത്രവുമല്ല, നിശ്ചയമായും ഗുരു ശിഷ്യ പരമ്പരയിൽ ഉൾപ്പെടുന്ന ഉത്തമ വിശ്വാസയോഗ്യനായ ആചാര്യനായിരിക്കണം എന്നതാണ് ഏക വ്യവസ്ഥ. ഭൗതിക കാര്യങ്ങളിൽ നിമഗ്നനായവർക്ക് നിരപേക്ഷ സത്യത്തിന്റെ അതീന്ദ്രിയ സന്ദേശം മനസ്സിലാക്കുക സാധ്യമല്ല. ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ ആചാര്യന്റെ നിർദ്ദേശാനുസരണം ക്രമേണ പരിശുദ്ധനാകണം. ആകയാൽ നിശ്ചയമായും ഗുരുശിഷ്യ ശ്രേണിയിൽ ഉൾപ്പെടേണ്ടതും സവിനയ ശ്രവണം എന്ന ആത്മീയ കഥ അഭ്യസിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ശ്രീല സൂത ഗോസ്വാമി വ്യാസദേവ പരമ്പരയിൽ ഉൾപ്പെടുന്നവനും നൈമിഷാരണ്യത്തിലെ ശ്രേഷ്ഠ ഋഷിമാരെല്ലാവരും തന്നെ സദാത്മാക്കളും പരമസത്യത്തെ അഭ്യസിക്കാൻ ഉത്സുകരുമാകിയാൽ സൂത ഗോസ്വാമിയും നൈമിഷാരണ്യത്തിലെ സമസ്ത ഋഷിമാരും ഈ വ്യവസ്ഥകളൊക്കെ സഫലീകരിക്കുന്നു. ഈ ആവശ്യകതകളൊക്കെ പൂർണ്ണമായും സഫലീകരിക്കുന്ന ഒരാൾക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അതിമാനുഷിക കർമ്മങ്ങളും അവതാരങ്ങളും ജന്മവും ആവിർഭാവവും തിരോധാനവും നാമരൂപ ലീലകളുമൊക്കെ ഉൾപ്പെടുന്ന അഖില അതീന്ദ്രിയ വിഷയങ്ങളും അനായാസേന മനസ്സിലാക്കാൻ സാധ്യമാകുന്നു. അത്തരം പ്രതിപാദനങ്ങൾ ആത്മസാക്ഷാത്കാര മാർഗത്തിലുള്ള സർവ്വജനങ്ങളെയും പിന്തുണയ്ക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 11ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്? ഇവിടെ ബഹുവിധങ്ങളായ അനവധി വേദശാസ്ത്രങ്ങളാം നിർദ്ദിഷ്ട കർത്തവ്യങ്ങളുണ്ടാവും. വ്യത്യസ്ത ഭാഗങ്ങളെ അനേക വർഷ അഭ്യസനങ്ങളിലൂടെ മാത്രമേ അവ പൂർണ്ണമായും ഗ്രഹിക്കാൻ സാധ്യമാകുള്ളൂ. ആകയാൽ അല്ലയോ മുനിവര്യ, സമസ്ത ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായി ഈ സർവ വേദശാസ്ത്രങ്ങളുടെയും വിശിഷ്ട അന്തസത്ത എന്തെന്ന് ദയവായി വിശദമാക്കിയാലും അവിധമുള്ള നിർദ്ദേശങ്ങളല്ല അവരുടെ ഹൃദയം പൂർണ്ണമായി സംതൃപ്തമാവട്ടെ. അപ്പൊ ഇവിടെ ശൗനകാദി ഋഷികള് സുതഗോസ്വാമിയോട് രണ്ടാമതായിട്ടുള്ള ചോദ്യം ചോദിക്കുന്നു, അല്ലെ? എന്താണ്? വേദങ്ങളൊക്കെ, അനേകം വേദങ്ങളും ഉപനിഷത്തുക്കളും ഇതൊക്കെ പഠിച്ച് മനസ്സിലാക്കണ്ടെങ്കിൽ അത് കുറെ കാലങ്ങൾ എടുക്കും, അല്ലെ? അത്രയും കൂടുതലുണ്ട്, അല്ലെ? ഓരോരോ വേദങ്ങളും ഓരോരോ പുരാണങ്ങളും അതൊക്കെ എത്രയോ കൂടുതലാണ്, അല്ലെ? അപ്പോ അതൊക്കെ പഠിക്കലേ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇവിടെ ചോദിക്കുന്നു, സമസ്ത ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായി ഈ സർവ്വ വേദശാസ്ത്രങ്ങളുടെയും വിശിഷ്ടമായിട്ടുള്ള അന്തസത്ത, അതിന്റെ സത്ത എന്താണ്, അല്ലെ? എല്ലാ വേദങ്ങളുടെയും ഉദ്ദേശം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ വേദങ്ങളൊക്കെ ഉള്ളത്, ഈ വേദങ്ങളൊക്കെ പഠിക്കുന്നതിലൂടെ എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന്, അല്ലെ? വിശിഷ്ട അന്തസത്ത എന്തെന്ന് ദയവായി വിശദമാക്കിയാലും. നമ്മള് പഠിച്ചു, അല്ലെ? നമ്മള് ശ്രീമദ് ഭഗവത്ഗീതയിൽ പഠിച്ചു, അല്ലെ? 15 പറയുന്നു, അല്ലെ? സർവസ്യചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനമപോഹനം ച വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദവിദേവ ചാഹം. അല്ലെ? വേദങ്ങള് പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്, അല്ലെ? അപ്പോ ആ വേദങ്ങളിലൂടെ അറിയേണ്ടതും ഭഗവാനെയാണ്, അല്ലെ? എല്ലാ വേദങ്ങളും അറിയുന്നതും ഭഗവാനാണ്. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു, അല്ലെ? അപ്പോ ആ ചോദ്യമാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ അതിന്റെ ഉത്തരങ്ങള് ഇനിയുള്ള ശ്ലോകങ്ങളിലൊക്കെ വരും. അപ്പൊ ഇവിടെ ആദ്യത്തെ ചോദ്യം നമ്മൾ പഠിച്ചു, അല്ലെ? എന്താണ്? എല്ലാത്തിലും ഈ കലിയുഗത്തിലെ എല്ലാവർക്കുമായിട്ട് ശ്രേയസ്കരമായിട്ടുള്ള കാര്യം എന്താണ്, അല്ലെ? എന്താണ് ശ്രേയസ്കരമായിട്ടുള്ള കാര്യം? നമുക്ക് വലിയ ജോലി കിട്ടുക, കുറെ ശമ്പളം കിട്ടുക, വലിയ വീടെടുക്കുക, കാർ വാങ്ങിക്കുക, ഇതൊക്കെയാണോ? അല്ല, അത് പ്രേയസാണ്, അല്ലെ? നമ്മൾ പഠിച്ചു, നമ്മുടെ ശരീരത്തിനുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അത് പ്രേയസാണ്, അല്ലെ? ആത്മീയമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ് ശ്രേയസ്, അല്ലെ? അപ്പൊ ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്, അല്ലെ? എന്താണ് അത്? ശ്രേയസ്കരമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തിയുത സേവനമാണ്, അല്ലെ? അത് നമ്മൾ പഠിച്ചു. അപ്പൊ രണ്ടാമതായിട്ടുള്ള ഈ ചോദ്യം ചോദിക്കുന്നത് എല്ലാ വേദശാസ്ത്രങ്ങളുടെയും എല്ലാറ്റിന്റെയും അന്തസത്ത എന്താണ്, അതിന്റെയൊക്കെ എസൻസ് എന്താണ്, എന്താണ് ആ വേദങ്ങളൊക്കെ പഠിക്കുന്നത് കൊണ്ടുള്ള
പ്രയോജനം, എന്തിനു വേണ്ടിയിട്ടാണ് ആ വേദങ്ങളൊക്കെ പഠിക്കുന്നത് എന്നുള്ളത് അല്ലെ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. പ്രഭുപാദ് നമ്മൾ വേദങ്ങൾ പഠിക്കുന്ന ധാരാളം ആൾക്കാരെ കാണാം അല്ലെ. അപ്പൊ അവരൊക്കെ ജ്ഞാനം നേടാനായിട്ടാണ് അല്ലെ, കൂടുതൽ അറിവ് നേടണം. അപ്പൊ അതിനു വേണ്ടിയിട്ട്, ആ അറിവ് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അല്ലെങ്കിൽ ആ അറിവിനെ കൊണ്ട് എന്താണ് പ്രയോജനം? നമ്മള് കുറെ അറിവ് നേടി നമ്മൾ അതൊന്നും ജീവിതത്തിൽ പാലിക്കുന്നില്ല, നമ്മള് അതൊന്നും അതിന്റെ അന്തസ്സത്തെ ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല അല്ലെ. പ്രഭുപാദർ ഒരിക്കലും പ്രഭുപാദരുടെ അടുത്ത് ചതുർവേദി 4 വേദങ്ങൾ പഠിച്ചവർ, ത്രിവേദി 3 വേദങ്ങൾ പഠിച്ചവർ, അവരൊക്കെ പ്രഭുപാദരുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ട്. അപ്പൊ പ്രഭുപാദർ അവരോട് ചോദിച്ചു ആദ്യമായിട്ട്, ആരാണ് ഈശ്വരൻ, ആരാണ് ഭഗവാൻ, അപ്പോ ആരാണ് ദൈവം എന്നതിന് അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞു അതങ്ങനെ ഒറ്റ വാക്കിൽ പറയാവുന്നതല്ല അല്ലെ, അതൊരു അങ്ങനെ പെട്ടെന്ന് പറയാൻ സാധിക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ അവര് എല്ലാ വേദശാസ്ത്രങ്ങളും ഒക്കെ പഠിച്ചു, എന്നാല് അവർക്ക് കൺഫ്യൂഷനാണ് ആരാണ് ഭഗവാൻ എന്നുള്ളത്. അപ്പോ എന്താണ് അത് ശരിയായ സ്രോതസ്സിൽ നിന്ന് കേൾക്കണം അല്ലെ, നമ്മൾ ആ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് കേൾക്കണം അല്ലെ. നമ്മളിപ്പോ ഒരു ഒരു മെഡിക്കൽ കോളേജിലൊക്കെ ഡോക്ടറാവാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റോളിൽ നിന്ന് ബുക്ക് മേടിച്ചിട്ട് പഠിച്ചാൽ മതിയോ? അല്ല അല്ലെ. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് ആ യൂണിവേഴ്സിറ്റി പോയി ചേർന്നിട്ട് നമ്മൾ പഠിക്കണം അല്ലെ. അപ്പൊ അല്ലാതെ നമുക്ക് അവിടുന്ന് ബുക്ക് വാങ്ങിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവാൻ പറ്റില്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഒരു അതോറിറ്റി അല്ലെ, ആ ഒരു പരമ്പരയിൽ നിന്ന് നമ്മൾ കേൾക്കണം അല്ലെ, എന്നാലേ ശരിക്കും മനസ്സിലാവും. അപ്പോ അവർക്കൊരു ഉത്തരം ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രഭുപാദരുടെ ശിഷ്യായിട്ടുള്ള മാലതിയുടെ കൊച്ചു കുട്ടി ഉണ്ടായിരുന്നു, സരസ്വതി. ആ കുട്ടിക്ക് അറിയാം എന്താണ് വേദങ്ങള് പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരം. ഭഗവാൻ ആരാണ് എന്നത് പ്രഭുപാദർ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അപ്പോ 5 വയസ്സുള്ള കുട്ടി വേദങ്ങളൊന്നും പഠിക്കാൻ പോയിട്ടില്ല, എന്നാൽ ആ ശരിയായ സ്രോതസ്സിൽ നിന്ന് അല്ലെ, ശ്രീല പ്രഭുപാദരിൽ നിന്നും കേട്ടു മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ. പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ പേജിലും പ്രഭുപാദർ പറയുന്നു ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ആ സത്യം. അപ്പോ അങ്ങനെ കുറെ വേദങ്ങൾ പഠിച്ചതിനെ കൊണ്ട് കാര്യമില്ല, അതിന്റെ അന്തസ്സത്തെ ഉൾക്കൊള്ളണം അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ് ഈ വേദങ്ങളൊക്കെ പഠിക്കുന്നത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ, ഭഗവാനിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ജ്ഞാനം നേടിയിട്ട് അത് എല്ലായിടത്തും എനിക്ക് കുറെ അറിവുണ്ട് എന്ന് പറഞ്ഞിട്ട് അല്ലെ. പഴയ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു, വലിയ പണ്ഡിതന്മാരായിട്ട് മറ്റുള്ളവരൊക്കെ ആ വാഗ്വാദത്തിന് വിളിക്കും, അവരുമായിട്ട് തർക്കത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യും. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. കേശവ കാശ്മീരി ഒക്കെ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തൊക്കെ ഇങ്ങനെ തർക്കിക്കാനായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോ അതല്ല അല്ലെ യഥാർത്ഥ ഉദ്ദേശം. നമുക്ക് ജ്ഞാനം നേടുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ്, അല്ലാതെ അതിൽ നമ്മൾ അഹങ്കരിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോ ഇതൊക്കെ ഈ കലിയുഗത്തിലെ ജനങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ. പ്രായണ അല്പായുഷ സഭ്യ കലോസ്മി യുഗേജന അല്ലെ, മന്ദാസു മന്ദമതിയ. അപ്പോ കലിയുഗത്തിലെ ജനങ്ങൾക്ക് ആയുസ് കുറവാണ് അല്ലെ, കൂടുതൽ ബുദ്ധിയില്ല അല്ലെ, അപ്പൊ എല്ലാറ്റിലും തിരക്കാണ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് ഈ വേദങ്ങളൊക്കെ പഠിക്കാൻ വളരെ പ്രയാസമാണ് അല്ലെ. അപ്പോ അതിനാ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ അതിന്റെ ശങ്കരാചാര്യർ അതിന്റെ മഹാത്മ്യം പറഞ്ഞല്ലേ, ഭഗവത്ഗീത അതൊന്ന് പഠിച്ചാൽ മതി അല്ലെ ഈ കലിയുഗത്തിലെ ജനങ്ങൾക്കൊക്കെ അല്ലെ. അതുപോലെ തന്നെ ഈ ഭാഗവതം എന്ന് പറയുന്നത്, ശ്രീമദ് ഭാഗവതം എല്ലാ വേദങ്ങളുടെയും ആ വേദാന്ത സൂത്രത്തിന്റെ സാരമാണ്, എല്ലാ വേദങ്ങളുടെയും സത്താണ് അല്ലെ. അതിന്റെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഭാഗമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അതിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ ചോദ്യമാണ് ഇപ്പോഴും പറഞ്ഞിട്ടുള്ളത് അല്ലെ, എന്താണ് വേദങ്ങളുടെ ഒക്കെ അന്തസത്ത എന്നുള്ളത്. പിന്നെ മൂന്നാമത്തെ ചോദ്യമായിട്ട് ചോദിക്കുന്നു ഇവിടെ അല്ലെ, സൂത ഗോസ്വാമി അങ്ങേക്ക് സർവമംഗളങ്ങളും നേരുന്നു. വസുദേവ തനയനായി പരമദിവ്യോത്തമ പുരുഷൻ ദേവകി ഗർഭത്തിൽ ആവിർഭവിച്ചതിന്റെ മുഖ്യ ഉദ്ദേശം താങ്കൾ അറിയുന്നു. അപ്പോ എന്താണ് ശ്രീകൃഷ്ണ ഭഗവാൻ ദേവകിക്കും വസുദേവർക്കും പുത്രനായി അവതരിച്ചത്, അതിനെ കുറിച്ചിട്ട് ചോദിക്കുന്നു. ഇതിന്റെ ഭാവാർത്ഥത്തിൽ ഈ ഭഗവാൻ എന്നുള്ളതിന്റെ നിർവചനം അല്ലെ, അതിനെ കുറിച്ചിട്ട് പത്മപുരാണത്തില് പരാശര മുനി പറയുന്നു, ഭഗവാൻ എന്നതിന് അതിന്റെ ഷഡ് ഐശ്വര്യങ്ങളും പൂർണ്ണമായിട്ടും
ഉള്ളത്. ധനം, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗം, അല്ലെ, എല്ലാം പൂർണ്ണമായിട്ടുള്ളത് ഭഗവാനിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ഭഗവാനെ ഭഗവാൻ എന്ന് വിളിക്കുന്നത്, അല്ലെ. മറ്റുള്ളവർക്കൊക്കെ ഈ ഗുണങ്ങളൊക്കെ ഉണ്ടാവും, എന്നാൽ എല്ലാം പൂർണ്ണമായിട്ടും ഉള്ളത് ശ്രീകൃഷ്ണ ഭഗവാനിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത്. എല്ലാം ഉണ്ട്, ധനമുണ്ട്, ശക്തിയുണ്ട്, കീർത്തിയുണ്ട്, സൗന്ദര്യമുണ്ട്, ജ്ഞാനമുണ്ട്. എന്നാൽ ഇതിലൊന്നും അറ്റാച്ച്മെന്റ് അല്ല, അല്ലെ, പരിത്യാഗം. ഇതിലൊന്നും അതില് അഹങ്കരിക്കുന്നില്ല, അല്ലെ. എല്ലാം ഉണ്ടെങ്കിൽ, അല്ലെ, നമുക്ക് എന്തെങ്കിലും ചെറിയ ഗുണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ അതില് അഹങ്കരിക്കും, അല്ലെ. നമ്മൾ ഭഗവാന്റെ അംശമാണ്, നമുക്കൊക്കെ ചെറിയ തോതിൽ ഈ ഗുണങ്ങളുണ്ട്, എന്നാൽ എല്ലാം പൂർണ്ണമായിട്ടുള്ളത് ശ്രീകൃഷ്ണ ഭഗവാനിൽ മാത്രമാണ്. അപ്പോ ഇവിടെ ദേവകിക്കും വസുദേവരായിട്ടും ഭഗവാൻ അവതരിക്കുകയുണ്ടായി, അല്ലെ. എന്താണ് ആ ഭഗവാന്റെ ആവിർഭാവം, അല്ലെ, അവതാരം? അത് നമ്മൾ സാധാരണ ഒരാളുടെ ജനനം പോലെയല്ല, അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, എന്താണ് ജന്മ കർമ്മചമേ ദിവ്യം, അല്ലെ. ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും ഒക്കെ അതീന്ദ്രിയമാണ്, അല്ലെ, ദിവ്യമാണ്. അത് സാധാരണ ഒരു ആൾക്കാരുടേത് പോലെയല്ല, അല്ലെ. അപ്പൊ ഭഗവാനെ എവിടെ വേണമെങ്കിലും അവതരിക്കാം, അല്ലെ, ആരുടെ പുത്രന്മാരായിട്ട് വേണമെങ്കിലും അവതരിക്കാം. എന്നാൽ നമ്മൾ അങ്ങനെയല്ല, അല്ലെ. നമ്മൾ ജീവാത്മാക്കൾ നമ്മുടെ കർമ്മഫലത്തിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ എന്താണ് ഓരോരോ ഗർഭപാത്രത്തിലേക്ക് നമ്മൾ നിർബന്ധിച്ച് അയക്കപ്പെടുന്നതാണ്, അല്ലെ. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് അച്ഛനെ അമ്മനെയൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റുമോ? ഇല്ല, അല്ലെ. ഭഗവാന് തിരഞ്ഞെടുക്കാൻ സാധിക്കും ആരുടെ പുത്രനായിട്ട് പിറക്കണം എന്നുള്ളത് ഭഗവാന് തീരുമാനിക്കാം, അല്ലെ. അപ്പൊ അങ്ങനെ ദേവകിയും വസുദേവരും, അല്ലെ, അവര് ഭഗവാനെ പോലുള്ള ഒരു പുത്രനായിട്ട് ലഭിക്കാനായിട്ട് അവർ പ്രാർത്ഥിക്കുകയുണ്ടായി. കൃഷ്ണയും സുതപനും. അപ്പോ അവര് പ്രാർത്ഥിച്ചു, ഭഗവാനെ പോലുള്ള ഒരു പുത്രൻ നമുക്ക് വേണമെന്ന്. ഓ, ഭഗവാനെ പോലെ വേറെ ആരും ഇല്ല, അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു, അല്ലെ. മത്ത പരതരന്യാനെ കിഞ്ചിത സ്ഥിതാനഞ്ചര എന്ന് പറയുന്നത്, അല്ലെ. എനിക്ക് തുല്യനായിട്ടോ എന്നേക്കാൾ ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല, അല്ലെ. അപ്പൊ ഭഗവാനെ പോലെ വേറെ ആരും ഇല്ല. അപ്പൊ ഭഗവാൻ തന്നെ അവർക്ക് പുത്രനായിട്ട് വരികയുണ്ടായി, അല്ലെ. ആദ്യം പ്രശ്നിഗർഭനായിട്ട് വരികയുണ്ടായി. അപ്പൊ 3 പ്രാവശ്യം പറഞ്ഞു, ഭഗവാനെ പോലുള്ള ഒരു പുത്രൻ വേണം, ഭഗവാനെ പോലുള്ള ഒരു പുത്രൻ വേണം, ഭഗവാനെ പോലുള്ള ഒരു പുത്രൻ വേണം. അപ്പൊ 3 പ്രാവശ്യം ഭഗവാൻ അവർക്ക് പുത്രനായിട്ട് വരികയുണ്ടായി. അപ്പൊ ആദ്യത്തെ ജന്മത്തില് അവര് കൃഷ്ണിയും സുതപനുമായിരുന്നു. പിന്നീട് അപ്പോൾ കൃഷ്ണിഗർഭനായിട്ട് ഭഗവാൻ അവതരിക്കുകയുണ്ടായി. പിന്നീട് കശ്യപ മുനിയും അതിഥിയുമായിട്ടും അവർ തന്നെ വരികയുണ്ടായി. അപ്പോൾ ഭഗവാൻ ഉപേന്ദ്രൻ വാമനദേവനായിട്ട് അവതരിക്കുകയുണ്ടായി. അവര് തന്നെ വീണ്ടും ഇവിടെ ദേവകിയും വസുദേവരുമായിട്ട് അവതരിക്കുകയും അവർക്ക് പുത്രനായിട്ട് ഭഗവാൻ തന്നെ സ്വയം വരികയും ചെയ്തു, അല്ലെ. അപ്പൊ മറ്റുള്ള ഇതൊക്കെ അവതാരങ്ങളാണ്, എന്നാല് ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ അത് അവതാരിയാണ്, ഭഗവാൻ തന്നെ സ്വയം വന്നിട്ടുള്ളതാണ്, അല്ലെ. അപ്പോ അവര് ആഗ്രഹിച്ചു മകനായിട്ട് വരാനായിട്ട്, അല്ലെ. എന്നാൽ ഭഗവാന്റെ ലീലകളൊക്കെ പൂർണ്ണമായിട്ടും നടന്നിട്ടുള്ളത് എവിടെയാണ്? അത് വൃന്ദാവനത്തിലാണ്, അല്ലെ. യശോദ മാതാവിന്റെ നന്ദമഹാരാജാവിന്റെ അടുത്താണ് ബാല്യകാല ലീലകളൊക്കെ നടന്നിട്ടുള്ളത്, അല്ലെ. അവരാഗ്രഹിച്ചു ഭഗവാന്റെ ലീലകള് കാണാനായിട്ട്. അപ്പോ ഭഗവാൻ അവിടെ വൃന്ദാവനത്തിലാണ് ലീലകളൊക്കെ ചെയ്തത്, അല്ലെ. യശോദാമ്മയ്ക്കും വസുദേവർക്കും പുത്രനായിട്ട് അവതരിച്ചെങ്കിലും, അല്ലെ. അപ്പോ സാധാരണ ശിശുക്കൾ ജനിക്കുന്ന പോലെയാണോ ജനിച്ചതല്ല, അല്ലെ. ഭഗവാൻ അവരുടെ ആദ്യം വസുദേവരുടെ ഹൃദയത്തില് പ്രത്യക്ഷനായി, അല്ലെ. പിന്നീട് ദേവകിയുടെ ഹൃദയത്തിലും. അപ്പോ ഭഗവാൻ ചതുർഭുജ രൂപത്തോടെയാണ് അവിടെ വന്നിട്ടുള്ളത്, അല്ലെ. ശംഖചക്ര ഗദാപത്മം ഒക്കെ പിടിച്ചിട്ടല്ലേ. അപ്പോഴേ അങ്ങനെ ആരെങ്കിലും അവതരിക്കും ഇല്ല, അല്ലെ. ആരെങ്കിലും നമ്മൾ സാധാരണ കുട്ടികൾ അങ്ങനെയാണ് ജനിക്കുക, അല്ലെ. ഭഗവാൻ അങ്ങനെയാണ് അവരുടെ മുന്നിൽ അവതരിച്ചിട്ടുള്ളത്, അല്ലെ. അപ്പൊ കംസനെ വധിക്കാനായിട്ട്, 8ാമത്തെ പുത്രനെ വധിക്കാനായിട്ട് തെരഞ്ഞു നടക്കുന്നതാണ്, അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ശിശുവിന്റെ രൂപത്തിലേക്കായിട്ട് മാറാൻ അവരെ അപേക്ഷിക്കുകയും അത് പ്രകാരം ഭഗവാൻ ഒരു ശിശുവിന്റെ രൂപം എടുക്കുകയും ചെയ്തു, അല്ലെ. അപ്പൊ ഭഗവാന്റെ ലീലകള്, ഭഗവാന്റെ അവതാരം അതൊക്കെ ദിവ്യമാണെന്ന് പറയുന്നത്, അല്ലെ. ജന്മ കർമ്മജമേ ദിവ്യം. അപ്പോ ജന്മ കർമ്മജമേ ദിവ്യം ഏവം വേദേത്തി തത്വ ദേഹം പുനർജന്മന ഇതി മാമേതി സ്വർജന എന്ന് പറയുന്നത്, അല്ലെ. അപ്പൊ നമുക്ക് ഭഗവാന്റെ ജന്മത്തെക്കുറിച്ചും അതീന്ദ്രിയ ഭഗവാന്റെ അവതാരത്തെക്കുറിച്ചും ലീലകളൊക്കെ പൂർണ്ണമായി മനസ്സിലാക്കിയാലേ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ട, അല്ലെ, ഭഗവത്ധാമത്തിൽ എത്തിച്ചേരാമെന്ന് പറയുന്നത്, അല്ലെ. ഭഗവാന്റെ ലീലകള്, ഭഗവാന്റെ അവതാരങ്ങള്, ഭഗവാന്റെ അതൊക്കെ അതീന്ദ്രിയമാണ്. അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത് വളരെ പ്രയാസമാണ്. നമ്മുടെ ഗോപസ്വാമിമാരൊക്കെ അതിനെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോ അതൊക്കെ അത്രയും സീക്രട്ട് ആയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ അവര് ഗോസ്വാമിമാരൊക്കെ പറയുന്നു. അപ്പൊ അതൊക്കെ മനസ്സിലാക്കല് വളരെ പ്രയാസമാണ്. എന്നാലും നമുക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ടല്ലേ നമ്മൾ പഠിച്ചു
എന്താണ് അത് ശ്രീകൃഷ്ണ നാമാദി നാഭവേദ് ഗ്രാഹ്യമേന്ദ്രിയ സെവേൻമുഖേഹി ജിഹ്വാദി സ്വയമേവ സ്മൃതി. നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടോ നമ്മുടെ ഭൗതികമായിട്ടുള്ള ജ്ഞാനം വെച്ചിട്ടൊന്നും നമുക്ക് ഭഗവാനെയും ഭഗവാന്റെ ലീലകളെ കുറിച്ചൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. ഭഗവാന്റെ നാമം, ഗുണം, രൂപ ഇവയൊക്കെ മനസ്സിലാക്കണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം അല്ലെ. സെവേൻമുഖേഹി ജിഹ്വ നമ്മുടെ നാവിൽ നിന്ന് തുടങ്ങണം ഭക്തിയുടെ സേവനങ്ങൾ. എങ്ങനെയാണ്? ഭഗവത് പ്രസാദം കഴിച്ചിട്ടു ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. ഇത് രണ്ടും നമ്മളെ ശുദ്ധീകരിക്കും. ഭഗവത് പ്രസാദം നമ്മളെ ശുദ്ധീകരിക്കും, അതുപോലെ തന്നെ ഭഗവാന്റെ തിരുനാമം നമ്മളെ ശുദ്ധീകരിക്കും അല്ലെ. അപ്പൊ ഭഗവാന്റെ ലീലകൾ അത് എത്ര പറഞ്ഞാലും തീരില്ല അല്ലെ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഇനി വരുന്ന ഭാഗങ്ങളിലൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. ദശമസ്കന്ധം അല്ലെ, അത് മുഴുവനായിട്ടും ഭഗവാന്റെ ലീലകൾ തന്നെ. അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ പഠിക്കാം. അപ്പൊ മൂന്നാമതായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യം, എന്തുകൊണ്ടാണ് ദേവകിക്കും വസുദേവർക്കും പുത്രനായിട്ട് അവതരിച്ചത് അല്ലെ. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു അല്ലെ. യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അല്ലെ. പിന്നെ പറയുന്നു പരിത്രാണായ സാധുന വിനാശായ ശത്രു. അപ്പൊ എന്താണ്? ധർമ്മം പുനഃസ്ഥാപിക്കാൻ അല്ലെ. പിന്നെ എന്താണ്? ആ സാധുക്കളെ പ്രധാനമായിട്ടും ഭക്തന്മാരെ സംരക്ഷിക്കാനാണ് അല്ലെ. സാധുക്കളെ സംരക്ഷിക്കാൻ എന്താണ്? ഭഗവാന്റെ ശക്തികൾ തന്നെ മതി എന്താണ്? ദുഷ്ടന്മാരെയൊക്കെ ഇല്ലാതാക്കാൻ അല്ലെ, അധർമ്മികളൊക്കെ ഇല്ലാതാക്കാൻ. അപ്പോ ഭഗവാന്റെ ഭക്തന്മാർക്ക് സംരക്ഷണം നൽകാനായിട്ട്, അല്ലാതെ അതുകൂടാതെ ഭഗവാന്റെ ലീലകൾ ചെയ്യാനായിട്ട്, ഭക്തന്മാർക്ക് സന്തോഷത്തെ നൽകാനായിട്ട് ഭഗവാനെ ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് ഭഗവാൻ സ്വയം ഇവിടെ അവതരിക്കുന്നു അല്ലെ. ആരാണ് ഭഗവാൻ? ഗോലോക വൃന്ദാവനത്തിലുള്ള അതേ ഭഗവാൻ തന്നെയാണ് ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് വരുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ സ്വയം, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം പറഞ്ഞത് ഭഗവാൻ തന്നെയാണ് അല്ലെ. സ്വയം അവതാരി ആണ്, അവതാരം അല്ല ശ്രീകൃഷ്ണ ഭഗവാൻ എന്നുള്ളത്. പിന്നെ 13ാമത്തേതിൽ എന്താണ് പറയുന്നത്? സൂതഗോസ്വാമി പരമദിവ്യത്വ പുരുഷനെ അദ്ദേഹത്തിന്റെ അവതാരങ്ങളെയും കുറിച്ച് ഞങ്ങൾ ആകാംക്ഷാഭരിതരാണ്. ശ്രവണ കീർത്തനങ്ങളാൽ ഒരാളെ ഉദ്ധതമാക്കുന്ന പൂർവാചാര്യന്മാർ പകർന്നു തന്ന ആ നിർദ്ദേശങ്ങൾ സുവ്യക്തവും സവിസ്തരവുമായി ഞങ്ങൾക്ക് ദയവായി വിശദീകരിച്ചു. പിന്നീട് അടുത്ത ചോദ്യമായിട്ട് എന്താണ് ചോദിക്കുന്നത്? 4ാമതായിട്ട് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് അല്ലെ. ദിവ്യോത്തമ പുരുഷനായുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചും അദ്ദേഹത്തിന്റെ അവതാരങ്ങളെ കുറിച്ചും അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളത് അല്ലെ. ആ ശ്രവണ കീർത്തനങ്ങളാണ് ഒരാളെ ഉദ്ധതമാക്കുന്ന പൂർവാചാര്യന്മാർ പകർന്നു തന്ന ആ നിർദ്ദേശങ്ങളെ സുവ്യക്തവും സുവിസ്തരമായി ഞങ്ങൾക്ക് ദയവായി വിശദീകരിച്ചു തന്നാലും എന്ന് പറയുന്നു. അപ്പോ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് അല്ലെ, ധാരാളം അവതാരങ്ങളുണ്ട്. എന്നാൽ കുറച്ച് അവതാരങ്ങളെ കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ നമ്മൾ പഠിക്കും ഇനി 2-3 സ്കന്ധങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോ ഭഗവാന്റെ അവതാരങ്ങള് കടലിലെ തിരമാലകൾ പോലെയാണെന്ന് പറയും. അത് നമുക്ക് എണ്ണാൻ സാധിക്കില്ല, അത്രയും അവതാരങ്ങൾ ഉണ്ടെന്ന് പറയുന്നു അല്ലെ. നമ്മൾ ആ ഗോലോക ചാർട്ടിലൊക്കെ കണ്ട് എത്രയാ അവതാരങ്ങൾ അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും ബലരാമൻ ഉണ്ടായി, ബലരാമനിൽ നിന്നും 4 ചതുർവ്യൂഹങ്ങൾ ഉണ്ടായി അല്ലെ. പ്രത്യുപ്ന, അനിരുദ്ധ, സംകൃഷ്ണ അല്ലെ, വാസുദേവ, അങ്ങനെ പിന്നീട് നാരായണൻ ഉണ്ടായി അല്ലെ. പിന്നീട് ആദ്യം ചതുർവ്യൂഹങ്ങൾ ഉണ്ടായി. അങ്ങനെ അനേകം അവതാരങ്ങളുണ്ട് അല്ലെ. വൈകുണ്ഠത്തിൽ തന്നെ അനേകം വിഷ്ണു രൂപങ്ങളുണ്ട്. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയുന്നത് അത്രയും കൂടുതലുണ്ട്. അപ്പൊ കുറച്ച് ചുരുക്കിയിട്ട് എന്റെ ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞു. അതിനെ കുറിച്ചൊക്കെ നമുക്ക് ഇനി വരും ശ്ലോകങ്ങളിലൊക്കെ പഠിക്കാം, വരുന്ന സ്കന്ധങ്ങളിലൊക്കെ പിന്നീട്. അപ്പൊ ഇവിടെ പ്രധാനമായിട്ടും 4 കാര്യങ്ങളാണ് ചോദിച്ചല്ലേ. ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? ആദ്യത്തെ അധ്യായത്തില് അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ആരൊക്കെ പറയാം? പറഞ്ഞോളൂ. ഒന്നാമത്തെ ശ്രേയസ്കരമായ എന്ത് കാര്യമാണ് ചെയ്യേണ്ടത്? മനുഷ്യർക്ക് ശ്രേയസ്കരമായ എന്ത് കാര്യമാണ്? ഭഗവാന്റെ ശ്രേയസിനെ പറ്റി. മരണം അടുത്തെത്തിയ ഒരാൾക്ക് എന്താണ് ശ്രേയസ്കരമായിട്ട് ചെയ്യാനുള്ളത്? ഹരേ കൃഷ്ണ. പ്രഭുജിനെ കേൾക്കാൻ പറ്റുന്നില്ലല്ലോ.
ഓക്കെ, ഒന്നാമതായിട്ട് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണെന്ന്, രണ്ടാമതായിട്ട് സർവവേദങ്ങളുടെയും പ്രശ്നം വരുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഒന്നാമത്തത് ശ്രേയസ്കരമായിട്ടുള്ളത് എന്തെന്ന്, രണ്ടാമത് വേദങ്ങളുടെ ഒക്കെ അന്തസത്യം എന്താണ് അല്ലെ, അനേകം വേദങ്ങൾ ഉണ്ടാവും, ഇതിന്റെ ഒക്കെ അന്തസത്യം എന്താണ്, അതൊക്കെ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്നുള്ളത്. പിന്നെ മൂന്നാമതായിട്ട് ദേവകിക്കും വസുദേവർക്കും ഭഗവാൻ പുത്രനായിട്ട് അവതരിച്ചതിന്റെ ഉദ്ദേശം എന്താണ്. പിന്നെ നാലാമതായിട്ട് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഈ 4 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി വരുന്ന അധ്യായങ്ങളിൽ നമ്മൾ പഠിക്കും മറ്റുള്ള ചോദ്യങ്ങളും. അപ്പം ഈ എല്ലാ ചോദ്യങ്ങൾക്കുമായിട്ടുള്ള ഉത്തരമായിട്ടാണ് ശ്രീമദ് ഭാഗവതം 12 സ്കന്ധങ്ങളിലായിട്ട് സൂതഗോസ്വാമി വിവരിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞല്ലേ, ഈ സൂതഗോസ്വാമി നൈമിഷാരണ്യത്തിലെ ശൗനകാദി ഋഷികൾക്ക് ഈ ശ്രീമദ് ഭാഗവതം അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് പറഞ്ഞു കൊടുക്കുമെന്ന് സാക്ഷാൽ ശുകദേവ് ഗോസ്വാമി തന്നെ പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പോൾ നമുക്കൊക്കെ അതിലൂടെ നമുക്കൊക്കെ എല്ലാവർക്കും ശ്രീമദ് ഭാഗവതം ആ സൂതഗോസ്വാമിയിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നു അല്ലെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നെടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്തിട്ട് ചോദിക്കാം.